ബീമാ ജുവൽസ് പ്രസൻസ് എ ആർ റഹ്മാൻ ഷോ നാളെയും മറ്റന്നാളും വൈകുന്നേരം 6 മണി മുതൽ കൊച്ചി അങ്കമാലി അഡ്ലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലെ ഫുള്ളി കവേർഡ് അക്കോസ്റ്റിക് എ സി ഓഡിറ്റോറിയത്തിൽ, ഒപ്പം വിപുലമായ വാഹന പാർക്കിംഗ് സൗകര്യവും. ഓ, എന്ത് സുഖം! നിന്റെ കാര്യമൊക്കെ കൊറേ ഞങ്ങളും അറിയുന്നുണ്ട്. കൊറേ കാലം നീ ചെയ്ത് കൂട്ടിയതിനെ നീയും അനുഭവിക്കണല്ലോ. നമ്മൾ ഇതിനും നല്ലല്ലോ വന്നത്. ഇവിടെ മനുഷ്യക്കൂട്ടത്തിൽ ഒരെണ്ണല്ലേ ഉള്ളൂ. ഒന്ന് വിശേഷം ചോദിക്കുന്നോണ്ട് ഇപ്പൊ എന്താ? എന്തോ ജയന്തരി ശ്യാമുല്ലേ? നിങ്ങളിരിക്കെ. അതെ, നമ്മൾ വന്ന കാര്യം പറയാ പോവാ, അല്ലാതെ ഒരു സംസാരവും വേണ്ട. മനുഷ്യനല്ലേ, അല്ലാതെ പഴയ അഞ്ചലോട്ടക്കാരനൊന്നും അല്ലല്ലോ. വിവരവും പറഞ്ഞ് മണിയെങ്കിലേക്ക് ഓടിപ്പോവാൻ. നിങ്ങൾ ഇങ്ങോട്ട് വന്നേ. ഡാ ശ്യാമേ, ദേ ഇവന്മാരുടെയൊക്കെ മുമ്പിൽ ചെന്ന് കൈയും കെട്ടി നോക്കി നിൽക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. അളിയൻ പോയാ മതി. അവര് വന്നിരിക്കുന്നത് വിവാഹക്കാരൻ സംസാരിക്കാനാ. അപ്പൊ പിന്നെ ചെറുക്കനില്ലാതെ എങ്ങനെ? ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ഇപ്പൊ ഇവിടം വരെ എത്തിച്ചു. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞാ എന്റെ ജീവിതം വേസ്റ്റാ. വിവാഹത്തെ കുറിച്ച് എനിക്കുണ്ടായിരുന്ന കോൺസെപ്റ്റ് എന്തൊക്കെയാണെന്ന് അറിയോ? അതിപ്പോ 11 മണിക്കൂറിൽ നമ്മൾ തമ്മിൽ ചർച്ച ചെയ്യേണ്ട കാര്യമല്ല. ആഗ്രഹങ്ങൾ കുറച്ചു നാളത്തേക്ക് മാറ്റിവെച്ചേക്കെ, ഒന്നും നടക്കാതിരിക്കില്ല. നീ വാ. എന്താ സുഖല്ലേ രണ്ടാൾക്കും? അതെ. ചായ എടുക്കണോ? ഞാൻ ചായ എടുക്കാം. പറയാം മാവാ. അല്ല എന്താ, കാര്യങ്ങൾ ഇവിടം വരെ എത്തി. എന്തായാലും ഈ വിവാഹം നടക്കേം വേണം. അപ്പൊ പിന്നെ അതിന്റെ ചില എനിക്ക് വിശ്വസിച്ചൊന്നും പറയാനില്ല. ഞാനല്ല നിങ്ങൾക്ക് അങ്ങ് വിട്ടുതരാം. പിന്നെ നിരഞ്ജന മാഡം വിളിച്ചിരുന്നു. അധികാരമുള്ള ഒരാള് പറയുമ്പോ അതിനെ എതിർത്തിട്ട് എന്ത് പറയാനാ? ഓ, ഇത്രക്ക് അങ്ങോട്ട് വിനയം കാണിക്കല്ലേടെ ജയന്ത. സ്വന്തം കുടുംബക്കാര് മുഴുവൻ കാലു പിടിച്ച് പറഞ്ഞിട്ടും ആ പെങ്കൊച്ച കേക്കാത്ത കാരണമാ. ഇല്ലെങ്കിൽ ഈ കാര്യം പറഞ്ഞ് നിന്റെ കുമ്മറത്ത് ആരെങ്കിലും ചവിട്ടു. എന്നാ പിന്നെ ഇറങ്ങി പോയിക്കൂടെ. ചേർക്ക, നിന്റെ സംസാരം കേട്ട നീ എന്തും വലിയ മഹാകാരി ചെയ്തിട്ടിരിക്കുന്ന പോലെയാണല്ലോ. ഒരു പെണ്ണിനെ പിടിച്ചുകൊണ്ടുപോയി മാനം കെടുത്തുന്നവനെ നാട്ടിൽ വിളിക്കുന്ന പേരുകളുണ്ട്. അതിനി എത്ര നല്ല ഉടുപ്പിട്ടിരുന്നാലും അത് അത് തന്നെയാ. മിണ്ടാതെ അവിടെ ഇരുന്നോണം. വെറുതെ എന്റെ നാവിന് ചൊറിച്ചിലുണ്ടാക്കരുത്. പറഞ്ഞേക്കാം. എടി, ഇതിലിവൻ വിഷം കലക്കാൻ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. ദേ നിങ്ങൾ കാര്യം എന്താന്ന് വെച്ചങ്ങ് പറ. എന്താ ഇപ്പൊ എല്ലാവർക്കും പേടി കനിമോൾക്ക് എവിടെ എന്ത് സുരക്ഷ ഉണ്ടാവുന്ന? അല്ല അതൊരു ന്യായമാണ്. തർക്കങ്ങൾ പകയുമെല്ലാം ഈ വിവാഹത്തോടെ തീരണം. അത് കഴിഞ്ഞ നിങ്ങൾ രണ്ട് ബന്ധുവീടുകളാ, കാര്യങ്ങളൊക്കെ അങ്ങനെ കാണണം. അയ്യോ, എനിക്ക് എതിർപ്പൊന്നുമില്ല. പിന്നെ അവളോടൊപ്പം ജീവിക്കേണ്ടത് ഇവനല്ലേ. ഇവന്റെ ഭാര്യയായി തെരുവിൽ നിന്നൊരു പെൺകുട്ടി വന്നാലും ആ നിമിഷം മുതൽ അവൾ എന്റെ അനുജത്തിയാ. ഇനി അടുത്ത കാര്യം, ഒരു വിവാഹം എന്നൊക്കെ പറയുമ്പോ സ്വർണം സ്ത്രീധനം ഇതൊക്കെ ഒരു ചടങ്ങാ. മൊഴിയുടെ കുടുംബത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, അതനുസരിച്ചുള്ള എന്തെങ്കിലേ കാണൂ. അയ്യോ, അതൊന്നും ഇവിടെ ആരും പ്രതീക്ഷിക്കുന്നില്ല അമ്മാവാ. അയ്യടാ, എന്തിനാ പ്രതീക്ഷിക്കുന്നത്? ഉള്ളത് മുഴുവൻ തട്ടിപ്പറിച്ച് വെച്ചിരിക്കല്ലേ. അമ്മാവ ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? അങ്ങനെയൊന്നുമില്ല, ഞങ്ങള് രജിസ്റ്റർ ഓഫീസിൽ വരും. നിങ്ങളും കൃത്യസമയത്ത് അവിടെ എത്തിയാ മതി. അളിയ, ഞാൻ അകത്തുണ്ട്. അവിടെ നിക്കടാ, അവിടെ നിന്നേ. ഇതത്തെ ബന്ധുവീട്ടുകാരെ തമ്മിലുള്ള ചർച്ചയൊന്നും അല്ലാട്ടോ, അമ്മായി മോനൊരു ഉപദേശം തരുന്നതാ.
ഇത്ര നാളും കളിച്ച കളിയൊക്കെ കളിച്ചു, കൈ എത്തിക്കാന്നൊടുത്തൊക്കെ കൈയും എത്തിച്ചു. ഇനി നിർത്തണം, നിർത്തിയേ പറ്റൂ. അല്ലാതെ കെട്ടിയ ഒരെണ്ണത്തിന്റെ വീട്ടിലെ മൂലക്കിട്ടിട്ട് നീ വേട്ടക്കിറങ്ങിയ അത് ബുദ്ധിമുട്ടാവൂ മോനെ. ഞാൻ പറഞ്ഞില്ലാന്ന് വേണ്ട. ആ മോൻ ചെല്ല്, ചെല്ലടാ. എന്നാ പിന്നെ നമുക്ക് പോവാലോ. പിന്നെ നിങ്ങളോട് രണ്ടുപേരോടും കൂടിയാ കുറച്ചൊന്നല്ല ആ കുടുംബം അനുഭവിച്ചിട്ടുള്ളത്. ഒന്ന് നടുതുവർന്ന് നിൽക്കാൻ തുടങ്ങിയപ്പോ അതിലും വലിയ വീഴ്ച. അതിന് കാരണക്കാരി നിങ്ങളാ. ആ അത് വിടാം, ഇനി അവരെ ദ്രോഹിക്കരുത്. ഒരു വിവാഹം കഴിഞ്ഞ് നമ്മള് രണ്ടുകൂട്ടരും രണ്ടു വഴിക്ക് പോകുകയൊന്നല്ലോ. അമ്മാവനോ അമ്മായിയോ മോഴിയോ ഇടക്കിടക്ക് ഒന്ന് അന്വേഷിക്കണം. അപ്പൊ പിന്നെ നിങ്ങക്ക് ബോധ്യാവൂല്ലോ. ചെറിയ പരാതികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതങ്ങ് പറഞ്ഞ് പരിഹരിച്ചേക്കാം. അയ്യോ, അല്ലെങ്കിൽ തന്നെ ഈ വിവാഹത്തിന്റെ കാവലായി ഒരു IPS ഓഫീസർ അങ്ങ് നിൽക്കുമല്ലേ. അതൊന്നും മറികടന്ന് ഈ ജയന്തൻ ഒന്നും ചെയ്യില്ലേ. അത് മതി, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങാം. ഓ മോളെ, എന്തു പറഞ്ഞേക്കെ കേട്ടല്ലോ. നമുക്കൊരു കുഴപ്പവും വരാതെ ഞാൻ നോക്കിക്കൊള്ളാം. ശരി. അയ്യോ, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞിട്ട് ഇപ്പൊ വരാം. എന്താടോ? ഇപ്പൊ വരാം. എന്താ, ഒന്ന് ഇങ്ങോട്ട് വന്നേടാ മോനെ, ഇങ്ങോട്ട് വാ. എന്താ? അതെ, അസല് ബന്ധു ചമഞ്ഞുള്ള നിന്റെ ആ ഇരിപ്പുണ്ടല്ലോ, എനിക്ക് ഒരുപാട് ബോധിച്ചു. നീ മാറില്ലാന്ന് എനിക്ക് അറിയാടാ മോനെ. ഇതിന്റെ ഇടയിൽ ഒരു പോലീസുകാരി ഉള്ളത് കൊണ്ടാ നിന്റെ അടക്കമെന്നും എനിക്കറിയാം. ആ പെങ്കൊച്ച് വന്ന് കയറട്ടെ, എന്നിട്ട് ചെയ്യാനുള്ളതൊക്കെ ചെയ്യാന്നല്ലേടാ നിന്റെ മനസ്സില്. ആ എന്തായാലും ഇടയ്ക്കിടയ്ക്ക് വന്നു നോക്കണമെന്ന് നീ പറഞ്ഞിട്ടുണ്ടല്ലോ. അമ്മായി വരൂ കേട്ടോ മോനെ. എന്തെങ്കിലും കുഴപ്പം കണ്ട നിന്റെ ഈ കാരണം ഞാൻ പോയിക്കോടാ. വരട്ടെ, വരട്ടെടി മോളെ. വരട്ടെ, എല്ലാം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. നിരഞ്ജന മാഡം പറഞ്ഞതനുസരിച്ച് അമ്മായി അമ്മാവനൊക്കെ വിവാഹകാര്യം സംസാരിക്കാൻ ശ്യാമിന്റെ വീട്ടിൽ പോയിരിക്ക. അതോടെ കഴിയുമ്പോ ഈ വിവാഹം ഉറക്കും. നിനക്ക് ഇനിയും ചിന്തിക്കാൻ സമയമുണ്ട്. ചേച്ചി അവസാനമായിട്ട് പറയാം, ഒരുപാട് കാലമുള്ള ഒരു ജീവിതം അതാ നിന്റെ മുമ്പിലുള്ളത്. ഒരു നേരത്തെ എടുത്തു ചാട്ടത്തിന് അത് നശിച്ചു പോകരുത്. എല്ലാം ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം നമുക്ക്. ഇനി കൂടുതൽ കൂടുതൽ സംസാരിക്കുമ്പോ ചേച്ചിക്ക് എന്നോട് ദേഷ്യം കൂടും. ഇല്ല, ചേച്ചിക്ക് വിഷമം മാത്രമേ ഉള്ളൂ. എല്ലാ അവസ്ഥ അറിഞ്ഞിരുന്നിട്ട് നിന്നെ അങ്ങോട്ട് വേണ്ട മോളെ. ചേച്ചി പോയിക്കോ, എന്റെ തീരുമാനത്തിന് മാറ്റമൊന്നും വരില്ല. മോളെ, എനിക്ക് വേണ്ടി കാശൊന്നും ചെലവാക്കരുതെന്ന് സാറിനോട് പറയണം. ഞാൻ ഇവിടുന്ന് പോകുന്നു, അത് മാത്രം മതി. നീ ഞങ്ങൾക്ക് ഭാരമാണെന്ന് കരുതിയോ? നിന്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും അങ്ങനൊരു ചിന്ത ഉണ്ടാവരുത്. അറിയാം,
ചേച്ചി പറയുമ്പോ ഞാൻ ചിന്തിച്ച് നോക്കാറുണ്ട്. ഞാൻ പറയുന്നതും കാണിക്കുന്നതൊക്കെ തെറ്റാ മോളെ. ഒരിക്കൽ ചാകാൻ നോക്കിയതാ ഞാൻ. ആ പുഴവെള്ളത്തിന് എന്റെ ജീവൻ എടുക്കാൻ പറ്റിയില്ല. ഇനി ജീവിക്കാൻ തീരുമാനിച്ചാലും അവന് വെറുതെ വിട്ടിട്ട് ജീവിക്കാൻ പറ്റുമോ? എന്നെ മാത്രമല്ല എല്ലാവരും ചതിച്ചതിനുള്ള കണക്ക് ഞാൻ ചോദിക്കും. ഇങ്ങനെ ദേവൻ സാറിനൊപ്പം അവരുടെ ഇടയിൽ ജീവിച്ചവളാ ഞാൻ. അന്ന് സകല സ്വാതന്ത്ര്യം ഉണ്ടായിട്ടും എനിക്കൊന്ന് പ്രതികരിക്കാൻ പോലും പറ്റിയിരുന്നില്ല. പിന്നെ എങ്ങനാ നീ? എനിക്ക് പറ്റും. ചേച്ചി ഒരു കാര്യം ചോദിച്ചോട്ടെ. നീ തീരുമാനം മാറ്റാത്തപ്പോ ഇനി എനിക്ക് പ്രതീക്ഷിക്കാൻ അതേ ഉള്ളൂ. ശ്യാം നല്ലവനായ അവനോടൊപ്പം നല്ല നിലയിൽ ജീവിക്കാൻ പറ്റുമോ നിനക്ക്? അയാൾക്ക് നല്ലവനാവാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. നമുക്കിനി ഇത് സംസാരിക്കണ്ട ചേച്ചി. ഞാൻ ചേച്ചിയുടെ മടിയിൽ കിടന്നോട്ടെ. എത്ര ദിവസമെന്നറിയോ ഞാനൊന്ന് ഉറങ്ങിയിട്ട്. സത്യമായിട്ടും കണ്ണടയ്ക്കുമ്പോ ഏട്ടനും ചേച്ചിയൊക്കെ ഓരോന്ന് പറഞ്ഞ് എന്റെ മുമ്പിൽ നിൽക്കുന്ന പോലെ തോന്നും. ഞാൻ ഉറങ്ങാൻ പോവാ. കരയില്ല ചേച്ചി, എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അവിടെ ചെന്നിട്ട് കുഴപ്പമൊന്നും ഉണ്ടാക്കില്ല. ഹേയ്, കടമ്പനാട്ട് ജയന്തിന്റെ മുഖം കണ്ടാ പിന്നെ നിന്റെ അമ്മ ഫുൾ ഫോമിലായില്ലേ? അവിടെ മാത്രമല്ലടാ, തിരിച്ചു വരുമ്പോ എന്നോട് നല്ല രീതിയിലാ സംസാരിച്ചത്. അതടാ സാധാരണ പോലെ വീട്ടുകാര്യങ്ങള്. കനി അവിടെ ചെന്ന് എന്താവുന്നുള്ള പേടി, അതൊക്കെയാ സംസാരിച്ചത്. അല്ല അത് കൊള്ളാലോ, ഒരേ എതിർപ്പും ഇല്ലാതെ ചാടി ഇറങ്ങുന്ന കണ്ടപ്പോ ഞാൻ മറിച്ചാ കരുതിയത്. എന്നാ കുറച്ചുകൂടെ ഞെട്ടുന്ന കാര്യം അമ്മ പറഞ്ഞു, കനിയുടെ വിവാഹത്തിന് എത്ര ചെലവ് വന്നാലും അത് നമുക്ക് കൊടുക്കാന്ന്. അല്ലടാ ഗിരി, എന്റമ്മ ഞാൻ പറഞ്ഞത് തന്നെയാ, അതിനൊരു സംശയം ഒന്നും കാണണ്ട. സ്ത്രീധനവോ ചെലവോ എത്രയാന്ന് വെച്ചാ കൊടുത്തേക്കാം, ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള പരാതി മാറുമല്ലോ. പറഞ്ഞത് നല്ല കാര്യം, പക്ഷേ ഇതിന് വേറെ വല്ല ഉദ്ദേശമുണ്ടോ? എന്തുദ്ദേശം? നടക്കുകയാണെങ്കിൽ നന്നായി നടന്നോട്ടെ എന്ന് കരുതി. അല്ല, അങ്ങനെ കനിയുടെ വിവാഹം കഴിയുമ്പോ ഗംഗയെ കൂട്ടിക്കൊണ്ടുവന്നൂടെ എന്നൊരു ചോദ്യത്തിന്റെ പിന്നിൽ ഉണ്ടാവോ? ആ ഇതാ കുഴപ്പം. നേരം വെളുത്ത് പാതിരാത്രി ആവുന്നവരെ എന്നോട് നന്നായി കൂടെ നന്നായി കൂടെ എന്ന് ചോദിക്കും. ഞാൻ നല്ലതെന്തെങ്കിലും പറഞ്ഞ അപ്പൊ അത് സംശയിക്കുക. ഇനിയിപ്പൊ നിങ്ങൾ കണ്ടതുപോലെ ചെയ്യേ. എനിക്ക് ചങ്ക് വിളിച്ച് കാണിക്കാനൊന്നും അറിയില്ല. ഞാൻ ആരെ ഒന്നിനു നിർബന്ധിക്കുന്നില്ല. വിളിച്ചോണ്ട് വരിയോ പിരിയോ അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം.
ഇനി നിങ്ങൾ പറയുന്നിടത്ത് വന്ന് നിൽക്കാന്നല്ലാതെ ഞാനായിട്ട് ഒരു തീരുമാനത്തിനും ഇല്ല. അല്ല, അച്ഛന് വിശ്വാസം തോന്നിയോ? അല്ല, അത് ഞാൻ വിശ്വസിക്കില്ല, അമ്മയായതുകൊണ്ട്. ആ, എന്തായാലും തൽക്കാലം ഇതിങ്ങനെ നിൽക്കട്ടെ. മൊഴിയുടെ വീട്ടിലെ ഒരു ചടങ്ങിനെങ്കിലും കുഴപ്പമുണ്ടാക്കാതെ അമ്മ നിൽക്കുമല്ലോ. ആ ചിന്ത കൊള്ളാം. എന്തായാലും അത്ര നേരം പിടിച്ചു വെക്കാൻ അമ്മയ്ക്ക് പറ്റില്ല. എടാ, ഞാൻ ചിന്തിച്ചതല്ല. ഇപ്പോ ചടങ്ങിനെങ്കിലും ദേവന് ടെൻഷൻ കൊടുക്കുന്നത് നമുക്ക് അത്രയെങ്കിലും ഒഴിവാക്കാലോ. എടാ, നമ്മുടെ കടം ചെറുതല്ലല്ലോ. നടക്കട്ടെ. ആ, കുറച്ചു കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും കൂടെ എവിടം വരുന്ന് പോവാം. തീരുമാനങ്ങൾ എടുത്തല്ലേ പറ്റൂ. ചെറുതായാലും വലുതായാലും ഒരു കല്യാണം നടക്കാൻ പോവല്ലേ, ഒരു വരവും പോക്കൊക്കെ വേണ്ടേ? അവളകത്തുണ്ട്. അവളുടെ തീരുമാനത്തിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? ഇനി എന്ത് തീരുമാനം മാറാനടാ? അവിടെ പോയി വാക്കുകൊടുത്ത് ഉറപ്പിക്കുകയും ചെയ്തു, പിന്നെ അതുകൊണ്ടെന്താ? അവളുടെ തീരുമാനത്തിനും വലുതല്ലല്ലോ അതൊന്നും. കുടുംബം ഒന്നിച്ചുണ്ടല്ലോ. ഇരിക്കും മാവ. ഗിരി, ഇരിക്കേ. ഞങ്ങളൊരു തീരുമാനം പറയാൻ വന്നതാ. താനത്തിന് എതിർപ്പൊന്നും പറയരുത്. ഇതെന്തിനാ ഇങ്ങനെ ഒരു മുഖവുര? അമ്മാവൻ പറഞ്ഞ ഏത് നല്ല കാര്യത്തിനാ ഞാൻ എതിര് നിന്നിട്ടുള്ളത്? അങ്ങനെയല്ല, അമ്മാവൻ കാര്യം പറ. അല്ല, അത് ഞാൻ പറയാം. ദേവ, കനിയുടെ വിവാഹത്തിന് ഒരു ചെലവുണ്ടല്ലോ, അത് ഞങ്ങൾ അങ്ങ് ചെയ്തോളാം. നമുക്ക് ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നല്ല, ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്നതല്ലേ. വെറുതെ എങ്ങനെയാ? എന്താ തന്റെ അഭിപ്രായം? വഴി വേണ്ടെന്നേ പറയൂ. സാറത് കാര്യാക്കണ്ട. അമ്മാവൻ ക്ഷമിക്കണം, ഇപ്പൊ ഇതാവശ്യമില്ല. അയ്യോ ദേവ, ഞാൻ പാതി മനസ്സോട് സമ്മതിച്ചൊന്നുമല്ല, അങ്ങനെ കരുതിയും വേണ്ട. ഞാനാ ഇത് പറഞ്ഞത് തന്നെ. അതുകൊണ്ടല്ല, കനിയുടെ കാര്യങ്ങള് എനിക്ക് തന്നെ നടത്തണമെന്നുള്ള സ്വാർത്ഥത ഉണ്ടാകുന്ന കൂട്ടിക്കോ. എടോ, തന്റെ അവസ്ഥ നമ്മുടെ കുടുംബത്തിന് അറിയുന്നതല്ലേ. കാര്യായിട്ടൊന്നും വേണ്ട അമ്മാവ, അങ്ങനെ ഇവിടുന്ന് പോയൊരാള് ഇപ്പൊ ഈ വീട്ടിലിരിക്കുക. ഇവിടുന്ന് പോകുന്ന ഒരാള് ഇവിടുത്തെ സാഹചര്യങ്ങൾ വിട്ട് ചിന്തിക്കണ്ട. അമ്മാവനും കുടുംബവും കൂടെ ഉണ്ടെന്നുള്ളൊരു ധൈര്യം, അത് തന്നെ ധാരാളം. കൂട്ടിക്കൊഴക്കണ്ട, നമുക്ക് ഈ ചർച്ച ഇവിടെ നിർത്താം. എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യം വരും, അന്ന് ഞാൻ ധൈര്യമായിട്ട് ചോദിക്കും. ഇപ്പൊ എല്ലാവരും ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാനൊരു കാര്യം പറയട്ടെ. ഗംഗ തെറ്റ് ചെയ്തില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ഇപ്പൊ നമ്മളെല്ലാരും കൂടി അതേ കാര്യം തന്നെയാണ് ചെയ്തോണ്ടിരിക്കുന്നത്. ആ നിലയ്ക്ക് അമ്മേ, ഈ കാര്യം നമ്മൾ സംസാരിച്ചു, ഇവരുടെ മുമ്പിൽ അത് വേണ്ട. ഞാൻ ഇറങ്ങ. അച്ഛനിപ്പോ പോരുന്നുണ്ടോ? ഇല്ല, ഞാൻ അമ്മയും കുട്ടി ഒന്നിച്ചു വന്നോളാം. എടാ, നീ കെങ്ങയോടൊന്നും സംസാരിക്കുന്നില്ലേ? അമ്മ പറഞ്ഞാ മതി, അവൾക്ക് ഇഷ്ടം അത് കേൾക്കാനാ. വരട്ടെ സർ. ആ ശരി. ദേ, ഇനി ഞാൻ ഈ വിഷയം പറയില്ല, നിർത്തി. അവന് തോന്നുമ്പോ തോന്നിക്കോട്ടെ, എനിക്കൊരു പരാതിയില്ല. അതാ നല്ലത്. നീ വാടിമൊഴി, അടുക്കളയിൽ പണി എന്തെങ്കിലും ഉണ്ടാവുമല്ലോ. താൻ നിഷേധിച്ച കാരണം എനിക്ക് മനസ്സിലാവും. ഞാൻ വലിയ സന്തോഷത്തിലാ വന്നത്. അമ്മാവാ, ഇനിയൊരു ബാധ്യതയും പറ്റില്ല. നാളേക്കൊരു കണക്ക് കുറച്ചിനുള്ള കാരണങ്ങൾ ഉണ്ടാക്കി വെക്കണ്ട. ഒരു കണക്കും പറയാനില്ലാത്ത ബന്ധങ്ങൾക്ക് ആയുസ്സും കൂടും, സൗന്ദര്യവും ഉണ്ടാവും.
ജോർജ്, എന്താ മാഡം വിളിച്ചത്? അന്ന് ദേവന്റെ അനുജിത്തിയുടെ ഒരു കാര്യം പറഞ്ഞില്ലേ ജോർജിന്റെ വീട്ടില്? അതെ. അവർക്ക് ഇപ്പോഴും ദേവനോടുള്ള ശത്രുത മാറിയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ ഇങ്ങനെ ഒരു വിവാഹം? അതാ പെൺകുട്ടിയുടെ നിർബന്ധമാണ് മാഡം. ഞാൻ അവരോടൊന്നും ചോദിച്ചില്ല. സാറ് കേസ് കൊടുക്കാവുന്ന തീരുമാനത്തിലായിരുന്നു, കൊടുത്താവും കുടുങ്ങിയനെ. അപ്പോഴാ പെങ്കുച്ചന്റെ തീരുമാനം, അവൾ അവന്റെ വീട്ടിലേക്ക് പോയി. പിന്നെ പോലീസുകാരാ കല്യാണമൊക്കെ ഉറപ്പിച്ചത്. ഓഹോ, പക്ഷേ അത് അപകടമാണല്ലോ. പിന്നെ എങ്ങനെയാ കുട്ടി? പിള്ളേരുടെ കാര്യമില്ല മാഡം, എന്താ ചിന്തിക്കുക എന്താ ചെയ്യാന്ന് ആർക്കറിയാം. സാറിനെ സമ്മതിക്കണം, ആ കുടുംബത്തിന് വേണ്ടി എത്രയാ കഷ്ടപ്പെടുന്നത്. ജോർജ്, അച്ചാച്ചനെ വിളിച്ചു. ഹലോ. ആ മാനവ്, ഞാൻ പറഞ്ഞില്ലേ ആ ദേവൻ ഡീറ്റെയിൽസ് കിട്ടിയോ? എനിക്കതൊന്നും വേണം, പെട്ടെന്ന് തന്നെ. ഓക്കെ. എന്താ മോളെ? അതെ, ദേവന്റെ വീട്ടിലൊരു വിവാഹം നടക്കല്ലേ, അയാൾക്ക് പണത്തിന് ആവശ്യം കാണും. നമ്മൾ എന്തായാലും അയാൾക്കൊരു അഡ്വാൻസ് പേയ്മെന്റ് കൊടുക്കണം. അതിപ്പോ കൊടുത്താലോ എന്ന് ഞാൻ ചിന്തിക്കാം. നന്നായി മോളെ. അച്ചാച്ചനൊരു കാര്യം ചെയ്, ഒരു 10 ലക്ഷം രൂപ ദേവന് കൊടുത്തേക്ക്, ഇപ്പൊ തന്നെ പോയിട്ട് വരും. അത് വലിയ കാര്യമാണ് മാഡം. ജീവിച്ച നിലവാരങ്ങളൊക്കെ മാറി മറിഞ്ഞിട്ടും അതിനോടൊക്കെ അയാൾ അഡ്ജസ്റ്റ് ചെയ്യുന്നൊരു രീതിയുണ്ടല്ലോ, അത് സമ്മതിച്ചു കൊടുക്കേണ്ടതാണ്.